Hi friends, Royce Tech's puthiya video like ningale hardavamai swagatham cheyunu. Innu njan ningale parichayapettu oru fourth order band pass subwoofer enclosure aanu. Idu JB 1512 inch subwoofer ne correct match aayirunnil nammal cheyidikkunna oru subwoofer enclosure aanu. Adhaayathu JB inde catalogil verna avil correct aayittu cheyidikkunna oru band pass enclosure aanu. Ee video ningal muluvanayi kaanan shramikkuka kaaranam ee video il full aayittulla measurement calculation box inde full making nammal ee video il ulpeduthittundu. നമുക്ക് ജെ ബി എൽ സബ്ഫർ പർച്ചേസ് ചെയ്യുമ്പോൾ കിട്ടുന്ന കാറ്റലോഗ് ആണിത്. 1300, 1200, 1500 ഇതിൻ്റെ എല്ലാം ബോക്സിൻ്റെയും സ്പീക്കറിൻ്റെ എല്ലാം അളവുകളെല്ലാം സെയിം ആണ്. ഇതതിൻ്റെ ഇന്നർ ഡയമീറ്റർ, ഔട്ടർ ഡയമീറ്റർ, മൗണ്ടിങ് ഡെപ്തും ഒക്കെയാണ് ഫസ്റ്റിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇതിൻ്റെ തൊട്ട് സൈഡിലായിട്ട് തന്നെ ഒരു ബോക്സിൻ്റെ മെഷർമെൻറ്റ് കൊടുത്തിട്ടുണ്ട്. അതൊരു സീൽഡ് ബോക്സ് ആണിത്. കൂടുതലും കാറിനകത്താണ് ഈ സീൽഡ് ബോക്സൊക്കെ യൂസ് ചെയ്യുന്നത്. അതൊരു 28 ലിറ്റർ ആണ്, അതൊരു 1 ft³. അപ്പോൾ ആ രീതിയിൽ ബോക്സ് ചെയ്യുകയാണ്. അതിൻ്റെ ഫ്രീക്വൻസി റെസ്പോൺസും കാര്യങ്ങളൊക്കെ അവർ ഒരു ഗ്രാഫായിട്ട് ഇതിൽ അവർ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നെക്സ്റ്റ് പേജ് നോക്കിക്കഴിഞ്ഞാൽ കാണാം, അടുത്തൊരു പോർട്ടഡ് ബോക്സ് ആണ്. അത് എൽ പോർട്ടഡ് ചെയ്യാം, പൈപ്പ് പോർട്ടഡ് ആയിട്ടുമൊക്കെ ചെയ്യാവുന്നതാണ്. അതിൻ്റെ ഒരു മെഷർമെൻ്റ് അവർ പറയുന്നത് 49.55 ലിറ്റർ ആണ്. അപ്പോൾ നമ്മൾ അതനുസരിച്ച് കാൽക്കുലേറ്റ് ചെയ്ത് നമുക്ക് ബോക്സ് ഉണ്ടാക്കാം. നമ്മളിവിടെ റോയിസ്റ്റക്ക് നിർമ്മിക്കുന്ന ബോക്സുകൾ, സ്ക്വയർ എൽ പോർട്ടഡ് ബോക്സുകളെല്ലാം 49.55 ലിറ്ററിലാണ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ അടുത്ത നെക്സ്റ്റ് ആയിട്ട് അവർ ബാൻഡ് പാസ് എൻക്ലോഷറിൻ്റെ അളവും അവർ കറക്റ്റായിട്ട് കൊടുത്തിട്ടുണ്ട്. അത് രണ്ട് പാർട്ടായിട്ടാണ് ഈ ബാൻഡ് പാസ് എൻക്ലോഷർ ഇരിക്കുന്നത്. അടിയിലൊരു പാർട്ട്, മുകളിലൊരു പാർട്ട്. അപ്പോൾ അടിയിലെ പാർട്ടിൻ്റെ വോളിയം നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ സാധിക്കും, അതും ഈ കാണുന്ന ഈ ബോക്സ് അത് സീൽഡ് പോർട്ടായിട്ടാണ്, സീൽഡ് ബോക്സാണ്. അതിൻ്റെ അളവ് പറയുന്നത് 1 ft³, അതായത് 28.32 ലിറ്ററാണ് അതിൻ്റെ അളവ് പറയുന്നത്. അതിൻ്റെ തൊട്ട് മുകളിലുള്ള ഭാഗത്തിൻ്റെ അളവ് പറയുന്നത് 35.40 ലിറ്ററാണ്, അതായത് 1.25 ft³ ആണ് പറയുന്നത്. പിന്നെ അതിൻ്റെ പോർട്ട് പറയുന്നത് 102 mm ഡയമീറ്ററാണ് പറയുന്നത്. 8 ഇഞ്ച് നീളത്തിൽ 102 mm നീളത്തിൽ രണ്ട് പൈപ്പാണ് അവർ പറയുന്നത്. അപ്പോൾ അതിൽ ഇത് രണ്ട് പോർട്ടുകളാണ് നമുക്ക് ചെയ്യാനുള്ളത്. പോർട്ടുകൾ ചെയ്യുമ്പോഴും നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. അപ്പോൾ ആ പോർട്ടിനെ കുറിച്ച് ഞാൻ പറയാം. ഏത് രീതി പോർട്ട് ചെയ്തെടുത്താൽ നല്ല പെർഫോമൻസ് കിട്ടുന്നത് ഞാൻ കാണിച്ചു തരാം. ഇതാണ് നമ്മൾ ഇതിലുപയോഗിച്ചിരിക്കുന്ന പൈപ്പ്. ഇത് ഇതിൻ്റെ ഫ്ലെയർ, അതായത് അതിൻ്റെ ഇൻസൈഡിൽ വരുന്ന ഫ്ലെയർ നല്ല കുറച്ച് വികസിച്ച് നിൽക്കണം. ഫ്രണ്ടിൽ വരുന്ന ഫ്ലെയർ അത്രയും നമുക്ക് ആവശ്യമില്ല. ഇതിൻ്റെ നീളം പറയുന്നത് 8 ഇഞ്ച് നീളമാണ്. അപ്പോൾ അതേ രീതി വേണം നമ്മളിത് ഈ പൈപ്പ് ചെയ്തെടുക്കാൻ. എന്തെങ്കിലും നമുക്ക് കറക്റ്റായിട്ടുള്ള പെർഫോമൻസ് നമുക്ക് കിട്ടുകയുള്ളൂ. ഈ ഫ്ലെയർ എങ്ങനെ നിർമ്മിക്കുന്നത് ഞാൻ ഈ വീഡിയോയിൽ തന്നെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പൈപ്പ് നമ്മൾ ബോക്സിൽ ഉറപ്പിക്കുമ്പം നല്ല ടൈറ്റായിട്ട് തന്നെ ഉറപ്പിക്കണം. MC-യിലൊക്കെ ഇട്ട് നല്ല ടൈറ്റായിട്ട് ഉറപ്പിക്കണം. ഒരു ശകലം പോലും വിടവ് വരാൻ പാടില്ല. അങ്ങനെയൊക്കെ ചെറിയൊരു വിടവ് വന്നാൽ പോലും പോർട്ട് നോയ്സ് വളരെയധികം വരാൻ സാധ്യത കൂടുതലാണ്. കാരണം നമ്മൾ ഈ ബാൻഡ് പാസ് എൻക്ലോഷറൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ കറക്റ്റ് ആയിട്ട് കാര്യങ്ങൾ ശ്രദ്ധിച്ച് ചെയ്തില്ലെങ്കിൽ അതുകൊണ്ട് യാതൊരു പ്രയോജനം ഉണ്ടാകത്തില്ല. പക്ഷെ നമ്മൾ കറക്റ്റായിട്ട് ചെയ്യുന്നെങ്കിൽ നല്ല വളരെ വളരെ നല്ല പെർഫോമൻസ് ആയിരിക്കും ബാൻഡ് പാസ് സബ്വൂഫർ എൻക്ലോഷർ നമുക്ക് തരുന്നത്. ഇപ്പോൾ ഇതേ രീതിയിലാണ് ബോക്സ് വരുന്നത്. ഇത് അടിയിലത്തെ സീൽഡ് എൻക്ലോഷർ പാർട്ട്. ഇവിടെയാണ് വൂഫർ നമ്മൾ ഫിക്സ് ചെയ്യുന്നത്. വൂഫർ ഇങ്ങനെ മേളോട്ട് നോക്കിയിരിക്കുന്ന രീതിയിൽ ഇവിടെ രണ്ട് എയർ ഹോളും, ഇവിടെ നിന്ന് ഇങ്ങനെ എയർ പാസ് ചെയ്യും. അപ്പോൾ ഇത് 28.28 ലിറ്റർ, ഇത് 35.4 ലിറ്റർ. അപ്പോൾ നമുക്ക് ആദ്യം ഇതൊരു സീൽഡ് എൻക്ലോഷറായിട്ട് നമുക്ക് കൺസിഡർ ചെയ്യാം. അതായത് 28 ലിറ്റർ, ഇതൊരു സീൽഡ് എൻക്ലോഷറായിട്ട് കൺസിഡർ ചെയ്തുകൊണ്ട് നമുക്ക് ഇതിൻ്റെ വോളിയം കാൽക്കുലേറ്റ് ചെയ്തതിൻ്റെ അളവുകൾ നമുക്ക് കണ്ടുപിടിക്കാം. അപ്പോൾ ഞാനിത് അളവ് കണ്ടുപിടിക്കാൻ ഉപയോഗിക്കുന്ന ഒരു വെബ്സൈറ്റ് ഉണ്ട്, അതായത് സബ് ബോക്സ് പോകുന്ന വെബ്സൈറ്റാണ്. ആ വെബ്സൈറ്റിലൂടെയാണ് നമ്മൾ, നമുക്കത് ഫ്രീ ആയിട്ട് യൂസ് ചെയ്യാവുന്ന ഒരു വെബ്സൈറ്റാണ്. അപ്പോൾ നമുക്കത്
ഇതിലൂടെ നമുക്ക് ഇതിൻ്റെ അളവുകൾ ലിറ്റർ കാര്യങ്ങൾ അതിൻ്റെ കറക്റ്റ് ലെങ്ത് കാര്യങ്ങളെല്ലാം നമുക്ക് കറക്റ്റായിട്ടുള്ള അളവുകൾ കിട്ടും. നമുക്ക് അതനുസരിച്ച് നമുക്ക് കട്ട് ചെയ്ത് നമുക്ക് ഷീറ്റ് കട്ട് ചെയ്ത് നമുക്ക് ബോക്സ് ഉണ്ടാക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് അളവ് എങ്ങനെയാണ് കണ്ടുപിടിക്കുന്നത് നമുക്ക് ഈ സബ് ബോക്സ് പ്രോയിലൂടെ നമുക്ക് നോക്കാം. നമുക്ക് സബ് ബോക്സ് പ്രോ എന്ന് പറയുന്ന വെബ്സൈറ്റ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതേപോലെ നമുക്ക് 3D 3D നമുക്ക് ബോക്സിൻ്റെ രൂപങ്ങളും കാര്യങ്ങളൊക്കെ കാണാൻ സാധിക്കും. അപ്പോൾ നമുക്ക് ഇതിലാദ്യം നമ്മൾ കൊടുക്കേണ്ടത് മെറ്റീരിയൽ, നമ്മൾ ഉപയോഗിക്കുന്ന മെറ്റീരിയലിൻ്റെ തിക്നെസ് കൊടുക്കണം. പിന്നെ നമുക്ക് മുകളിൽ വേണ്ട അളവുകൾ കാര്യങ്ങൾ എത്ര ഇഞ്ച് വീതിക്ക് കൊടുക്കണം വേണം എന്നുള്ള രീതി നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കണം. പിന്നെ ഏറ്റവും അടിയിലായിട്ട് കാണാം നമുക്ക് അതിൻ്റെ എത്ര ലിറ്ററാണ്, 28 ലിറ്ററാണ് നമ്മളവിടെ കൊടുക്കേണ്ടത്. നമുക്ക് ആദ്യം അത് മെറ്റീരിയൽ തിക്നെസ് കൊടുക്കാം, അതായത് 18 mm ഷീറ്റിലാണ് നമ്മളിത് ചെയ്യുന്നത്. 18 mm കൊടുക്കാം. അതിനുശേഷം ഇൻറ്റേണൽ വോളിയം കൊടുക്കാം, അതൊരു 28 ലിറ്ററായിട്ട് കൊടുക്കാം. 28 ലിറ്റർ കൊടുത്തു കഴിഞ്ഞിട്ട് നമുക്ക് ഏറ്റവും അടിയിൽ കാൽക്കുലേറ്റർ എന്നുള്ള അതിൽ പ്രസ് ചെയ്ത് കഴിയുമ്പം അത് വോളിയം കാൽക്കുലേറ്റ് ചെയ്ത് വരുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ നമുക്ക് നോക്കിയാൽ കാണാം മില്ലിമീറ്റർ കണക്കിൽ ഉള്ള അളവിൽ നമുക്കതിൻ്റെ ബോക്സ്, ആ 28 ലിറ്റർ ബോക്സ് എങ്ങനെ വരും നമുക്ക് കാണാൻ സാധിക്കും. ഇതേ രീതിയിലാണ് അളവുകൾ, സൈഡ് അളവുകൾ കാര്യങ്ങളെല്ലാം അതിൽ വരുന്നതായിട്ട് നമുക്ക് കാണാം. പിന്നെ നമുക്കത് ഇഞ്ചസിലോട്ട് മാറ്റണമെങ്കിൽ ഇഞ്ചസിലോട്ട് മാറ്റിയിട്ട് നമുക്ക് നോക്കി കഴിഞ്ഞാൽ ഇഞ്ച് കണക്കനുസരിച്ച് നമുക്ക് കിട്ടും മുകളിൽ 14, സൈഡ് 12.25 ലിറ്റർ അല്ല ഇഞ്ചിൽ കാണാൻ സാധിക്കും. നമുക്കതിൻ്റെ ഓരോ പാർട്ടുകളുടെ അളവുകൾ നോക്കാം. അതിൻ്റെ സൈഡിലോട്ട് ഓപ്ഷൻ ഉണ്ട് ടേക്ക് പാർട്ട്. അപ്പോൾ ഓരോ പാർട്ടിൻ്റെ അളവ് നോക്കി കഴിഞ്ഞാൽ നമുക്ക് ഓരോ പീസുകൾ മുറിക്കേണ്ട അളവുകൾ കറക്റ്റ് നമുക്ക് ഇതിനകത്ത് കാണിക്കുന്നുണ്ട്. നമുക്ക് അതനുസരിച്ച് നമുക്ക് പീസുകൾ നമുക്ക് ഈസി ആയിട്ട് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിൽ നമുക്ക് 28 ലിറ്ററിൻ്റെ വോളിയം കാൽക്കുലേറ്റ് ചെയ്ത പീസുകളാണ് നമ്മൾ ഈ കാണുന്നത്. അടുത്ത നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുന്ന മുകളിലുള്ള പാർട്ടിൻ്റെയാണ്, അത് 35.44 ലിറ്ററാണ്. നമുക്ക് ഇൻറ്റേണൽ വോളിയം 35.44 ലിറ്റർ ടൈപ്പ് ചെയ്ത് കൊടുത്ത് നമുക്ക് കാൽക്കുലേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ഭാഗത്തിൻ്റെ അളവ് നമുക്ക് കിട്ടും. അതിൻ്റെ ഹോൾ സൈഡ് എല്ലാ പാർട്ടുകളുടെ അളവ് നമുക്ക് കറക്റ്റായിട്ട് നമുക്ക് കിട്ടും. ഇപ്പോൾ 1 mm കണക്കാണ്, മില്ലിമീറ്റർ കണക്കിലാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. നമുക്ക് വീണ്ടും ഇഞ്ചസിലോട്ട് മാറ്റിക്കഴിഞ്ഞാൽ നമുക്ക് ഇഞ്ച് വൈസുള്ള കണക്കുകൾ നമുക്ക് ലഭിക്കുന്നതാണ്. അതനുസരിച്ച് നമുക്ക് പീസുകൾ കട്ട് ചെയ്ത് ഇപ്പോൾ നമുക്ക് മുകളിലത്തെ പാർട്ടും അടിയിലത്തെ പാർട്ടും കൂടെ നമുക്ക് ജോയിൻറ്റ് ചെയ്തുകൊണ്ടുള്ള അളവുകൾ നമ്മൾ വരച്ചെടുത്ത് കറക്റ്റായിട്ട് നമ്മൾ ചെയ്യുക എന്നുള്ളതാണ് ഇനി അടുത്ത സെക്ഷൻ. അപ്പോൾ നമുക്ക് ഈ മുകളിൽ അടിയിലുള്ള പാർട്ടിൻ്റെയും മുകളിലുള്ള പാർട്ടിൻ്റെയും അളവുകൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ആ സൈഡ് പാർട്ട് കട്ട് ചെയ്ത പീസുകളുടെ അളവുകളൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അത് രണ്ടും ജോയിൻറ്റ് ചെയ്യുന്ന രീതിയിൽ അളവുകൾ നമ്മൾ കാൽക്കുലേറ്റ് ചെയ്ത് വരച്ചെടുക്കുക. ഏതൊക്കെ പീസുകൾ വേണം നമ്മൾ കാൽക്കുലേറ്റ് ചെയ്ത് കറക്റ്റായിട്ട് വരച്ചെടുത്തതിന് ശേഷം നമുക്ക് കട്ട് ചെയ്ത് ബോക്സ് നിർമ്മിക്കാൻ തുടങ്ങാം. 18 mm ഷീറ്റിലാണ് നമ്മളത് ഈ ബോക്സ് ചെയ്യുന്നത്. HDF എന്ന മെറ്റീരിയൽ ഉപയോഗിച്ചുള്ള ഷീറ്റ് കൊണ്ടാണ് നമ്മൾ ചെയ്യുന്നത്. പിന്നെ നമ്മളതിൻ്റെ ബോക്സിൻ്റെ ഇൻസൈഡിൽ നമ്മൾ ഫുള്ളായിട്ട് ഫോം ഒട്ടിക്കുന്നുണ്ട്, അതായത് സൗണ്ട് അബ്സോർബിങ് മെറ്റീരിയൽ നമ്മൾ ഒട്ടിക്കുന്നുണ്ട്. അപ്പോൾ ആ മെറ്റീരിയലിൻ്റെ തിക്നെസ്സും അളന്ന് കാൽക്കുലേറ്റ് ചെയ്തിട്ട് വേണം നമ്മൾ അതനുസരിച്ച് വേണം കാൽക്കുലേഷൻ നടത്താൻ. അപ്പം അത്രയും കുറവ് വരും, അതനുസരിച്ച് കാൽക്കുലേഷൻ ചെയ്ത് വേണം നമ്മളിത് ചെയ്യാൻ. അപ്പോൾ അതനുസരിച്ച് കിട്ടിയ പാർട്ടുകളൊക്കെയാണ്. അപ്പോൾ നമ്മളതനുസരിച്ച് ബോക്സുകൾ പീസുകൾ കട്ട് ചെയ്ത് ഒട്ടിച്ചെടുത്ത് ബോക്സുകൾ നിർമ്മിക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ബോക്സ് നിർമ്മിക്കുന്നതിൻ്റെ ഒരു വീഡിയോ നമുക്ക് കാണാം. Thank you.
ബോക്സിൻ്റെ ഇൻസൈഡ് ഫുള്ളായിട്ട് നമ്മൾ സൗണ്ട് അബ്സോർബിങ് മെറ്റീരിയൽ നമ്മൾ ഒട്ടിച്ചിട്ടുണ്ട്. ഇതിനായി നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത് 4 mm തെർമോകോൾ ഫോമാണ് നമ്മളിത് യൂസ് ചെയ്തിരിക്കുന്നത്. അതായത് നമ്മളിത് HDF എന്ന മെറ്റീരിയൽ കൊണ്ടാണ് നമ്മളിത് ഈ ബോക്സ് നിർമ്മിച്ചിരിക്കുന്നത്. അതായത് ഹൈ ഡെൻസിറ്റി ഫൈബർ, അത്യാവശ്യം നല്ല കട്ടിയാണ്. MDFനെക്കാട്ടി കുറച്ചുകൂടെ കട്ടിയുള്ള ഐറ്റമാണ്. അതുകൊണ്ട് തന്നെ HDF കൊണ്ട് ബോക്സ് ഉണ്ടാക്കുന്നതിൻ്റെ മെയിൻ കാരണം എന്നാണെന്ന് വെച്ചാൽ ബോക്സ് നല്ല ഫിറ്റായിരിക്കും. കാരണം എത്ര നല്ല പവർഫുള്ളായിട്ടുള്ള ബേസ് നമുക്ക് വന്നാൽ ബോക്സിന് ഇളക്കമൊന്നും ഒരിക്കലും സംഭവിക്കില്ല. പിന്നെ ഇതിനാ ഉള്ളിൽ വരുന്ന റെസോണൻസ് ഫ്രീക്വൻസി, അതായത് നമുക്ക് ഈ സൗണ്ട് വന്ന് തട്ടുമ്പോൾ പുറപ്പെടുക്കുന്ന ഒരു സെപ്പറേറ്റ് ഒരു സൗണ്ട് ഫ്രീക്വൻസിയാണ് റെസോണൻ ഫ്രീക്വൻസി. അതിനെ തടയാൻ വേണ്ടിയാണ് നമ്മളിതിൽ സൗണ്ട് അബ്സോർബിങ് മെറ്റീരിയൽ നമ്മൾ യൂസ് ചെയ്തത്. അതായത് ബോക്സിനുള്ള റിവേർബ് സൗണ്ടുകൾ കാര്യങ്ങളൊന്നും വരാതിരിക്കാൻ ബേസ് നമുക്ക് ലഭിക്കാനാണ് നമ്മളിത് ബോക്സിൻ്റെ ഇൻസൈഡ് ഫുള്ളായിട്ട് നമ്മൾ ഫോം ഒട്ടിക്കുന്നത്. പലരും പല രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്യാറുണ്ട്. പഞ്ഞി ഒട്ടിക്കാറുണ്ട്, ഫോം ഒട്ടിക്കാറുണ്ട്, ഗ്ലാസ് ഫൂള് നിറയ്ക്കാറുണ്ട്, ചണം നിറയ്ക്കാറുണ്ട്. അപ്പോൾ ഏത് രീതിയിലായാലും ചെയ്യുന്നത് വളരെ നല്ലതാണ്. അതിൻ്റെ ഈ റെസോണൻസ് ഒഴിവാക്കാനും ഒക്കെ സാധിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് കറക്റ്റായിട്ടുള്ള ഔട്ട്പുട്ട് കാര്യങ്ങൾ നല്ല ബേസ് നമുക്ക് ലഭിക്കുന്നതാണ്. ഇതേപോലെയുള്ള ബാൻഡ് പാസ് എൻക്ലോഷറുകൾ, സ്ക്വയർ എൽപോർട്ടഡ് സബ് ഊഫർ എൻക്ലോഷറുകൾ, ഫ്ലെയർഡ് സബ് ഊഫർ ബോക്സുകൾ എല്ലാം നമ്മൾ നിർമ്മിച്ച് നൽകുന്നുണ്ട്. ആവശ്യമുള്ളവർ എൻ്റെ ഈ വീഡിയോയിൽ കാണുന്ന ഫോൺ നമ്പറിൽ എന്നെ നേരിട്ട് വിളിച്ചാൽ മതി. കേരളത്തിൽ ഇൻസൈഡിൽ എവിടെയായാലും നമ്മൾ പാഴ്സലായിട്ട് നമ്മൾ ബോക്സുകൾ അയച്ചു കൊടുക്കുന്നുണ്ട്. ബോക്സിനെ കുറിച്ചുള്ള മറ്റുള്ള ഡീറ്റെയിൽസ്, പ്രൈസ്, കാര്യങ്ങളൊക്കെ വീഡിയോയുടെ താഴെയുള്ള ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ആഡ് ചെയ്യാവുന്നതാണ്. അവിടുന്ന് കുറച്ചുകൂടെ ഡീറ്റെയിൽസ് ഞാൻ ആഡ് ചെയ്യാവുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് മാക്സിമം ഷെയർ ചെയ്തെത്തിക്കുക. ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇനി പുതിയ ഒരു വീഡിയോ മേക്കറിന് വേണ്ടി ഇറ്റ്സ് മീ രവീന്ദ്ര റോയ്. ഗുഡ് ബൈ.